ഗ്രീൻസ്റ്റോൺ 12ാമത് അന്താരാഷ്ട്ര ഫോട്ടോഗ്രാഫി മത്സരത്തിൽ 6000-ലധികം ഫോട്ടോഗ്രാഫർമാരെ പിന്തള്ളി മേലാറ്റൂർ വേങ്ങൂർ സ്വദേശി 2ാം സ്ഥാനം നേടി. ഷാർജയിലെ മലയാളി ഫോട്ടോഗ്രാഫർ 29-കാരനായ നൌഫൽ പെരിന്തൽമണ്ണയാണ് പുരസ്കാരം കരസ്ഥമാക്കിയത്. 52 രാജ്യങ്ങളിൽ നിന്നും പങ്കെടുത്ത 6711 എൻട്രികളിൽ നിന്നുമാണ് നൌഫൽ ഈ നേട്ടം കൈവരിച്ചത്. ഇതിനു മുൻപും നൌഫൽ പെരിന്തൽമണ്ണ നിരവധി ഇന്റർനാഷണൽ അവാർഡുകൾ കരസ്ഥമാക്കുകയും എക്സിബിഷനുകളിൽ പങ്കെടുക്കുകയും ചെയ്തിട്ടുണ്ട്. എൻട്രികളിൽ നിന്നും തിരഞ്ഞെടുത്ത 30 ഫോട്ടോ കഴിഞ്ഞ മാസം ഓൺലൈൻ എക്സിബിഷൻ നടത്തിയിരുന്നു. ഫോർമർ നോർവേജിയൻ എൻവയോൺമെന്റ് മിനിസ്റ്റർ ആൻഡ് യുണൈറ്റഡ് നേഷൻ എൻവയോൺമെന്റ് പ്രോഗ്രാം എക്സിക്യൂട്ടീവ് ഡയറക്ടറായ മിസ്റ്റർ എറിക് സോൾഹെയിമാണ് ഓൺലൈൻ എക്സിബിഷൻ ഉദ്ഘാടനം ചെയ്തത്. ഗ്രീൻസ്റ്റോം ഫൗണ്ടേഷൻ UN എൻവയോൺമെന്റൽ പ്രോഗ്രാമുമായി അസോസിയേറ്റ് ചെയ്തിട്ടുള്ള 12ാമത് ഇന്റർനാഷണൽ കോമ്പറ്റീഷൻ ആയിരുന്നു ഗ്രീൻസ്റ്റോം ഇന്റർനാഷണൽ ഫോട്ടോഗ്രാഫി കോമ്പറ്റീഷൻ. വേൾഡ് വൈഡ് അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു ഫോട്ടോഗ്രാഫി മത്സരമായതുകൊണ്ട് തന്നെ 52 രാജ്യങ്ങളിൽ നിന്നും 6811 മത്സരാർത്ഥികളുണ്ടായിരുന്നു. അതിൽ നിന്നും ഞാൻ സബ്മിറ്റ് ചെയ്ത ഫോട്ടോ ടോപ്പ് 30യിൽ വരികയും ആ ടോപ്പ് 30 ഈ വർഷം അവർ ഓൺലൈൻ എക്സിബിഷൻ നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. UN എൻവിറോൺമെൻറ്റൽ പ്രോഗ്രാം ഡയറക്ടർ മിസ്റ്റർ എറിക് സോൾഹിം ആണ് ഓൺലൈൻ എക്സിബിഷൻ ഇനാഗുറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ വർഷം ഈ ടോപ്പ് 30 ഫോട്ടോസിന് പബ്ലിക്കിന് വോട്ട് ചെയ്യാനുള്ളൊരു അവസരം കൂടെ ഉണ്ടായിരുന്നു. പബ്ലിക്കിൻ്റെ വോട്ടും അതുപോലെ ഫോട്ടോയുടെ മൂല്യവും കൂടെ വിലയിരുത്തിയിട്ടാണ് ഇപ്രാവശ്യം 3 വിന്നേഴ്സിനെ അവർ തിരഞ്ഞെടുത്തത്. മത്സരത്തിന് സബ്മിറ്റ് ചെയ്ത ഈ ഫോട്ടോ ഞാൻ അബുദാബി ലിബയിലെ മരുഭൂമിയിലൂടെ സൂര്യാസ്തമയ സമയത്ത് നടന്നു വരുന്ന ഒരു ഒട്ടകത്തെ മേക്കുന്ന ആളും കൂടെ നടന്നു വരുന്ന ഒരു ഫോട്ടോ ആണ് ഞാൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ അതിൽ നിന്നും സെക്കൻഡ് പ്ലേസിൽ എൻ്റെ ഫോട്ടോ വന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഇതിന് എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ ഫാമിലി ഫ്രണ്ട്സ് എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു ഈ നിമിഷത്തിൽ. അബുദാബിയിലെ ലീവ് മരുഭൂമിയിലൂടെ ഒട്ടകവുമായി നടന്നു പോകുന്ന ഒരാളുടെ ചിത്രത്തിനാണ് അവാർഡ് അർഹമായത്. വേങ്ങൂർ സ്വദേശി മുഹമ്മദിന്റെയും സാജിദയുടെയും മകനായ നൌഫൽ ഷാർജ ഗവൺമെന്റ് മീഡിയ ബ്യൂറോയിൽ ഫോട്ടോഗ്രാഫർ ആൻഡ് ഫോട്ടോ എഡിറ്ററായി ജോലി ചെയ്തു വരികയാണ്. 52 രാജ്യങ്ങളിൽ നിന്നെത്തിയ 1811 എൻട്രികൾ പിന്തള്ളിയാണ് ചിത്രം 2ാം സ്ഥാനത്തെത്തിയത്. ബംഗ്ലാദേശി ഫോട്ടോഗ്രാഫർ രാക്കയത്തുൽ കരീം റക്കീമിന്റെ ചിത്രത്തിനാണ് 1ാം സ്ഥാനം കിട്ടിയത്. ഇന്ത്യയിലെ ഗാസിയാബാദിൽ നിന്നുള്ള ഫോട്ടോഗ്രാഫർ കാർത്തികേയ ഗ്രോവർ 3ാം സ്ഥാനം നേടി. ആദ്യ 5 പേരിൽ മലയാളിയായ ശ്രീധർ വടക്കാംചേരിയും ഇടം പിടിച്ചിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് ANN. പ്രവാസി സമൂഹവുമായി ബന്ധപ്പെടുന്ന വാർത്തകൾ anand@gmail.com എന്ന വിലാസത്തിലൂടെ ഞങ്ങളുമായി പങ്കുവയ്ക്കാം. യൂറോപ്പിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുന്നതിന് 02085866511 എന്ന നമ്പറിലും ബന്ധപ്പെടാവുന്നതാണ്.